അല്ല മോളെ, നിങ്ങൾ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ? അത് ഞങ്ങൾ കുറച്ചു മുൻപ് കണ്ടതേ ഉള്ളൂ. അല്ല, ഞാൻ നിങ്ങളുടെ അടുപ്പം കണ്ടിട്ട് ചോദിച്ചതാ. അതൊന്നും പറയണ്ട സാറേ. എന്നെ വിളിച്ചെണീപ്പിച്ചത് ദേ ഈ കൊച്ച. കണ്ണു തുറന്നപ്പോ ഒരു മാലാഖയെ പോലെ ഇവളെ കണ്ടത്. പിന്നതേ ഇത്രയും നേരത്തിനുള്ളില് എനിക്ക് നഷ്ടപ്പെട്ടു പോയ എന്റെ മക്കളുടെ സ്നേഹം ഇവളെനിക്ക് തന്നു എന്നുള്ളതാ. എനിക്ക് എൻ്റെ അമ്മയെ നഷ്ടപ്പെട്ടതാ. ഇവരെയൊക്കെ കാണുമ്പോ എൻ്റെ ഓർമ്മ അതാ. സങ്കടപ്പെടേണ്ട മോളെ. ഇത്രയും നല്ല മനസ്സുള്ള നിനക്ക് ഒരു സങ്കടം വന്നാലും അത് ഒരുപാട് നീണ്ടതായിരിക്കില്ല. ഞങ്ങളൊരു കുഞ്ഞിനെയും കൊണ്ട് വന്നതാ. ഞങ്ങൾ ഇറങ്ങുമ്പോ ഈ അമ്മയ്ക്കും ഞങ്ങളുടെ കൂടെ വരാം. ഇയാളിരിക്കെ, സമയമാകുമ്പോ ഞാൻ വിളിക്കാം. വരൂ ശങ്കർജി. അമ്മയ്ക്ക് സന്തോഷായില്ലേ? സന്തോഷായി മോളെ. എവിടെയെങ്കിലും തല ചായ്ക്കാൻ ഒരു ഇടമുണ്ടല്ലോ. ആ ഡോക്ടർ ഒരു നല്ല സ്ത്രീയാ. അതെ അമ്മ. ചില നേരത്തൊക്കെ നമുക്ക് തോന്നും ഭൂമിയിലെ നല്ല മനുഷ്യരൊക്കെ അവസാനിച്ചു പോയിന്ന്. പക്ഷെ ഇങ്ങനെ ചില ആളുകളെ കാണുമ്പോൾ ആ തോന്നലൊക്കെ തെറ്റും. ഭൂമിയിലെ നന്മയൊക്കെ ഉണ്ടമ്മേ. എല്ലാം ആയല്ലോ അല്ലേ? ആയി ഡോക്ടർ. കുഴപ്പമൊന്നുമില്ല ശങ്കർജി. ഇപ്പോഴത്തെ മരുന്നുകള് കുറച്ച് നാളുകൂടി കണ്ടിന്യൂ ചെയ്യണം. അത് കഴിയുമ്പോൾ ഷീ വിൽ ബി ഓൾ റൈറ്റ്. താങ്ക് യു ഡോക്ടർ. പേടിക്കണ്ട കേട്ടോ. ഇപ്പൊ നോക്കാനും കൂടെ ഇരിക്കാനും ഒക്കെ ദാ ഈ അമ്മയുണ്ടല്ലോ. അതൊക്കെ പിന്നെ പറഞ്ഞു തരാം ഡോക്ടറെ. അപ്പൊ അമ്മയെ കൂടെ കൂട്ടാനല്ലേ? ആ ശരിയാ, വരൂ. അമ്മ പോട്ടെ മോളെ. അമ്മ സന്തോഷമായിട്ടിരിക്കണം കേട്ടോ. അമ്മ പോകുന്ന എവിടേക്കാന്നൊക്കെ എനിക്കറിയാം. ഞാൻ ഡോക്ടറിന്റെ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങിക്കോളാം. ഇടയ്ക്കിടയ്ക്ക് വിളിക്കുകയും ചെയ്യാം. പറ്റേ ഞാൻ അങ്ങോട്ടേക്ക് വരികയും ചെയ്യും. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ
യാത്ര അയക്കാനുള്ളൊരു വെറും വാക്കാണെന്ന് ഞാൻ കരുതിയനെ. പക്ഷേ മോളെ അമ്മയ്ക്ക് വിശ്വാസ. മോള് വിളിക്കും, അമ്മയെ കാണാൻ വരും. മോളുടെ സങ്കടം ദൈവം മാറ്റും കേട്ടോ. മോളുടെ അമ്മ മോളെ തേടി വരും. അമ്മ പോട്ടെ മോളെ. പോയിട്ടോ അമ്മ. ശരി. ഡോക്ടർ, ഇയാള് പേടിക്കണ്ട. ശങ്കർജിയുടെ അടുത്തേക്ക് എത്തിയെന്ന് പറഞ്ഞാല് ഏറ്റവും ആശ്വാസമുള്ള സ്ഥലത്തേക്ക് എത്തിച്ചേർന്നും തന്നെയാണ്. എനിക്ക് അവിടുത്തെ നമ്പർ ഒന്ന് വേണമായിരുന്നു. അതിനെന്താ, തരാലോ. ആ. ഇയാളൊരു ദിവസം ഇവിടേക്ക് പൊക്കോളൂ. അപ്പം മനസ്സിലാവും അത് സ്നേഹത്തിന്റെ ഒരു സാമ്രാജ്യമാണെന്ന്.